അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബഹുമാനികൾ, ഇന്നത്തെ മജ്ലിസിൽ നമുക്ക് ചൊല്ലാനുള്ള ഏറ്റവും മഹത്വമുള്ള അള്ളാഹുവിൻ്റെ ഏറ്റവും പവർഫുള്ളായ ദിക്റാണ് ഫത്താഹ് എന്ന ഇസ്മു. ഫത്താഹ്, അള്ളാഹു അവൻ്റെ അടിമകൾക്ക് വിജയങ്ങളുടെ കവാടങ്ങൾ തുറന്നു കൊടുക്കുന്ന റബ്ബ് എന്നർത്ഥം വരുന്ന ഈ ഫത്താഹ് എന്ന ഇസ്മു ചൊല്ലാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഹൃദയം പ്രകാശിപ്പിക്കും, അവൻ്റെ ഉള്ളു പ്രകാശിക്കും. അവൻ്റെ എല്ലാ കാര്യങ്ങളിൽ അള്ളാഹുവിൻ്റെ വിജയം അവനിക്ക് അനുഭവിക്കാൻ പറ്റും. വിജയങ്ങളുടെ കവാടം തുറന്നു കൊടുക്കും. സാമ്പത്തികമായ വിജയം നാൾക്ക് നാൾ വർദ്ധിച്ചു കിട്ടുമെന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചതാണ്. എല്ലാവരും എൻ്റെ കൂടെ ഏറ്റു ചൊല്ലണം. അതിന് മുമ്പായി ഇസ്തിഗ്ഫാർ എല്ലാവരും ഏറ്റു ചൊല്ലുക. അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറാ. അസ്തഗ്ഫിറുല്ലാഹൽ അസീം. അസ്തഗ്ഫിറുല്ലാഹൽ അസീം. أستغفر الله العظيم. استغفر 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 الله العظيم. جددوا إيمانكم ونوروا قلوبكم وزينوا ألسنتكم بقوله لا إله إلا الله. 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 അല്ലാഹുവേ, നീ സ്വീകരിക്കണം റഹ്മാനേ. ഇൻഷാ അല്ലാഹ് നമുക്കിനി ഫത്താഹ് എന്ന ഇസ്മു
ചൊല്ലാം. يا فتاح يا الله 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 അല്ലാഹുവിനെ സ്വീകരിക്കണം റഹ്മാനേ. ഇൻഷാ അല്ലാഹ് നമുക്കിനി സ്വലാത്തിലേക്ക് കടക്കാം. ആദ്യം സ്വലാത്തു സആദ എല്ലാവരും ഏറ്റു ചൊല്ലണം. മഹത്വങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. അല്ലാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله.
اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. اللهم صل على سيدنا محمد عدد ما في علم الله صلاة دائمة بدوام ملك الله. അല്ലാഹുവേ നീ സ്വീകരിക്കണം റഹ്മാനേ. ഇൻഷാ അല്ലാഹ് നമുക്കനി സലാത്തുൽ കമാലി ചൊല്ലാം. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. اللهم صل وسلم وبارك على سيدنا محمد وعلى آله عدد كمال الله وكما يليق بكماله. അല്ലാഹുവേ നീ കബൂൽ ചെയ്യണം റഹ്മാനേ. ഇൻഷാ അല്ലാഹ് നമുക്ക് നാരിയത്ത് സ്വലാത്ത് ചൊല്ലാം. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب
وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. صل على جميع الأنبياء والمرسلين وعلى ملائكة المقربين وجميع عباد الله الصالحين والحمد لله رب العالمين. അല്ലാഹുവേ നീ സ്വീകരിക്കണം റഹ്മാനേ. എല്ലാവരും ഇഖ്ലാസോടെ തന്നെ ഉദ്ദേശങ്ങൾ മനസ്സിൽ കരുതി ആമീൻ ചൊല്ലുക. അല്ലാഹു കബൂൽ ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. أرحم الراحمين الملك الجبار يا راج سيدا يا صمدا يا തമ്പുരാനെ, പടച്ച റബ്ബേ, നമ്മുടെ ഉദ്ദേശങ്ങൾ, ആവശ്യങ്ങൾ, ആഗ്രഹങ്ങളെല്ലാം നീ പൂർത്തിയാക്കണം റഹ്മാനെ. അല്ലാഹുവേ, നാം ചൊല്ലിയ ദിക്റുകൾ, സ്വലാത്തുകൾ നീ കബൂൽ ചെയ്ത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദറത്തിലേക്ക് എത്തിച്ചു കൊടുക്കണം അല്ലാഹ്. അവിടുത്തെ ഭാര്യന്മാർ, മാതാപിതാക്കള്, മക്കള്, പേരമക്കള്, ജിദാദികള്, സ്വഹാബുൽ കിറാമിന്റെ ഹദറത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം അല്ലാഹ്.
സർവ്വ അംബിയ മുർസലീങ്ങൾ സ്വാലിഹീങ്ങൾ മഹാന്മാർ മശായിഖന്മാർ ഉസ്താദന്മാരുടെ ഹദറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം അല്ലാഹ്. ഉസ്താദന്മാരിൽ നിന്ന് മരിച്ചുപോയവരുടെ ഹദറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം അല്ലാഹ്. കുടുംബത്തിൽ മരിച്ചുപോയവരുടെ ഹദറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം അല്ലാഹ്. അല്ലാഹുവേ, നമ്മുടെ കൂടെ ആരൊക്കെയോ ദിക്റുകൾ സ്വലാത്തുകൾ ചൊല്ലുന്നു, അവരുടെ കുടുംബത്തിൽ മരിച്ചുപോയ ആരൊക്കെയുണ്ടോ അവരുടെ ഹദറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം അല്ലാഹ്. റബ്ബേ, ലോകത്ത് ഇന്നുവരേക്ക് മരിച്ചുപോയ സർവ്വ മുഅ്മിൻ മുഅ്മിനാത്തുകളുടെ ഹദറാത്തുകളിലേക്ക് എത്തിച്ചു കൊടുക്കണം അല്ലാഹ്. റബ്ബേ, നമ്മുടെ മനസ്സിലുള്ള സർവ്വ മുറാദുകൾ നിന്റെ മഹത്വ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് നീ പൂർത്തിയാക്കണം റഹ്മാനെ. എല്ലാ ഉദ്ദേശങ്ങളും എല്ലാ ആവശ്യങ്ങളും ഞങ്ങൾക്ക് നീ പൂർത്തിയാക്കണം റഹ്മാനെ. അല്ലാഹുവേ, നമ്മുടെ കൽബൊന്ന് നീ ശുദ്ധിയാക്കണം അല്ലാഹ്. സലീമായ കൽബ് നൽകണമല്ലോ. ആരോടും വെറുപ്പില്ലാതെ, ദേഷ്യം, ഹസദ്, കിബറില്ലാതെ, വഞ്ചിക്കാതെ, ഗീബത്ത്, നമീമത്ത് പറയാതെ, ആരെയും വേദനിപ്പിക്കാതെ, ഒരു നിലക്കും വേദനിപ്പിക്കാതെ, കടങ്ങളില്ലാതെ നല്ല രൂപത്തിൽ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ ഭാഗ്യം നൽകണമല്ല. സലീമായ കൽബ് നൽകണം റബ്ബേ, സലീമായ കൽബ് നൽകണം റഹ്മാനെ. പടച്ച റബ്ബേ, നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ഞങ്ങൾക്ക് നീ പൂർത്തിയാക്കണം റഹ്മാനെ. നമ്മെ നാമാക്കിയ മാതാപിതാക്കൾ ഉസ്താദന്മാർക്ക് ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യം നൽകണമല്ല. നീ അവർക്കും നമുക്കുള്ള ഭാര്യ മക്കൾ കൂട്ടു കുടുംബാദികൾ ജ്യേഷ്ഠ അനുജന്മാർ പെങ്ങന്മാർ ദുആ കൊണ്ട് ഏൽപ്പിച്ചവർ മജ്ലിസിൽ കൂടുന്നവർ കൂടെ ദിക്റുകൾ സ്വലാത്ത് ചൊല്ലുന്നവർ എല്ലാവരുടെയും ചെറുതും വലുതും രഹസ്യം പരസ്യം അറിഞ്ഞും അറിയാതെയും പാപങ്ങളൊക്കെയും നീ കരിച്ചു കളയണമല്ല. ഉദ്ദേശങ്ങളെല്ലാം നീ പൂർത്തിയാക്കണമല്ല. ഇവിടെ ഇല്ലാത്തവർക്ക് നല്ല വീട് നൽകണമല്ല. മക്കളില്ലാത്തവർക്ക് മക്കളെ നൽകണമല്ല. തന്ന മക്കളെ നീ സ്വാലിഹീങ്ങളിൽ പെടുത്തണമല്ല, സജ്ജനങ്ങളിൽ പെടുത്തണമല്ല. നല്ല ബുദ്ധിശക്തി, ചിന്താശക്തി, ഓർമ്മശക്തി നൽകണമല്ല. പടച്ച റബ്ബേ, ഖുറവിയ ആലിമീങ്ങളുടെ കൂട്ടത്തിൽ അവരെ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണമല്ല. റബ്ബേ, ജോലി ഇല്ലാത്തവർക്ക് നല്ല ജോലി നൽകണമല്ല. കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് തീർക്കാനുള്ള വഴി നൽകണം റഹ്മാനെ. നീ വഴി കാണിച്ചു കൊടുക്കണം റഹ്മാനെ. പടച്ച റബ്ബേ, വിവാഹപ്രായമെത്തിയ യുവതി യുവാക്കൾക്ക് അനുയോജ്യഗുണകളെ കൊടുത്ത് സന്തോഷമുള്ള ഹൈറായ നല്ല ജീവിതം നൽകണം റഹ്മാനെ. പടച്ച റബ്ബേ, പെട്ടെന്നുള്ള മരണങ്ങൾ, അപകട മരണങ്ങൾ, മോശപ്പെട്ട മരണങ്ങൾ, ദുരന്ത മരണങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണം റഹ്മാനെ. പടച്ച റബ്ബേ, ശാരീരിക മാനസിക പൈശാചിക രോഗങ്ങളെ തൊട്ട് കാത്തുരക്ഷിക്കണം റഹ്മാനെ. മാരക രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന മുഅ്മിനാത്തുകളും മക്കളടക്കം എല്ലാവർക്കും നീ ആജിലായ താമായ ശിഫാഹ് നൽകണം റഹ്മാനെ. ആജിലായ ശിഫാഹ് നൽകണം റഹ്മാനെ. മരണത്തിന് മുമ്പ് പലതവണ ഹജ്ജും ഉംറ നിർവഹിക്കുവാനും മുത്തായ തങ്ങളെ സിയാറത്ത് ചെയ്യുവാനും ഒടുവിലെ യാത്രയും നീ ആ പരിശുദ്ധ മദീനയിലാക്കണം റഹ്മാനെ. ഒരുപാട് തവണ ഇവിടുത്തെ പൂമുഖം ഉറക്കിലും ഉണർവിലും നമുക്ക് കാണാനുള്ള തൗഫീഖ് നൽകണം റഹ്മാനെ. നീ തൗഫീഖ് നൽകണം റഹ്മാനെ. തൗഫീഖ് നൽകണം റഹ്മാനെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. പടച്ച റബ്ബേ, നമ്മുടെ മജ്ലിസിൽ എന്ത് ഉദ്ദേശം കരുതി ചൊല്ലിയാലും റബ്ബേ, അവർക്കെല്ലാം നീ വിജയം നൽകണമല്ലാ. ഉദ്ദേശങ്ങൾ ആവശ്യങ്ങളെല്ലാം നീ പൂർത്തിയാക്കണം റഹ്മാനെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല വസല്ലം അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂന സലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على محمد يا رب صل عليه وسلم.